സന്ധ്യത്യ വേദമേകം ചതുർവിധം. വിവർത്തന ശ്രീലം പ്രഭുപാദിക്ക് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ സാമാന്യ ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗങ്ങളാണെന്ന് അദ്ദേഹം ദർശിച്ചു. ആകയാൽ പ്രവർത്തന പദ്ധതികളെ ലഘൂകരിക്കുന്നതിനായി അങ്ങനെ ജനമധ്യേ വേദപ്രചരണത്തിനായി അദ്ദേഹം ഏകവേദത്തെ 4 വിഭജിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കട്ടെ മാതാജി. മാതാജി എന്തോ പറയുന്നു? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഗ്യജു സാമ അഥർവാഖ്യ വേദാച്ഛദ്വാര ഉത്ഥൃതാഃ ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ കീ ജയ്. വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടത്തെ വേദങ്ങളെ 4 വിഭാഗങ്ങളായി പ്രത്യേകം സൃഷ്ടിച്ചു. എന്നാൽ ചരിത്ര സത്യങ്ങളെയും പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന ആധികാരികമായ കഥകളെയും പഞ്ചമ വേദമായി വിശേഷിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായകൃതപ്രദായിനെ നവരകഥാധാമതായ നഗരഗ്രാമതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 3-ാമത്തെ ശ്ലോകം കണ്ടു അല്ലെ? ഇപ്പൊ 4-ാമത്തെ ശ്ലോകമാണ്. 3-ാമത്തെ ശ്ലോകം ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജിജ്ഞാസിതം സുസമ്പന്നമഭിധേ മഹദം ഭഗവാൻ ഭാരതം യത്വം സർവാർത്ഥ പരിബ്രഹ്മിതം. ശ്ലോകം 4. ജിജ്ഞാസിതം അധീതം ബാക്കിയുള്ളവരും മ്യൂട്ട് ആക്കുക. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ അല്ലെങ്കിൽ 2 കൂട്ടർക്കും മനസ്സിലാകത്തില്ല. ജിജ്ഞാസിതം അധീതം ച ബ്രഹ്മയത് സനാതനം തഥാപി ചോദ
തഥാപി ശോചസി ആത്മാനം അകൃത അർത്ഥ ഇവ പ്രഭോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ? ജിജ്ഞാസിതം അധീതം ച ബ്രഹ്മ യത് തത് സനാതന. അതാണ് യത്തത് എന്നാണ്. യത് തത്, യത് തത് സനാതനം തഥാപി ചോദസി ആത്മാനം അകൃതം. അടുത്തെന്താ പറയുന്ന? അർത്ഥ ഇവ പ്രഭോ. അകൃതം അർത്ഥ ഇവ പ്രഭോ. ജിജ്ഞാസിതം അധീതം ച ബ്രഹ്മയത്ത് സനാതനം തഥാപി ചോദസ്യാത്മകം ആത്മാനം തഥാപി ചോദസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. തഥാപി ചോദസി ആത്മാനം അകൃത അർത്ഥ ഇവ പ്രഭോ. ഹരേ കൃഷ്ണ. ഇത് ബ്രഹ്മ യത്തത് എന്നാണ്. ജിജ്ഞാസിതം പദാനുപദാർത്ഥം ശരിക്കും പൂർണ്ണമായി അവഗാഢമായി ചിന്തിച്ചു എന്നാണ്. അധീതം ജ്ഞാനം ആർജിച്ചു. ച ബ്രഹ്മ പരബ്രഹ്മത്തെ കുറിച്ച്. യത് എന്ത്. തത് അത്. സനാതനം ശാശ്വതം. അപ്പൊ സനാതന ധർമ്മം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അതെന്താണ്? ശാശ്വതമായിട്ടുള്ള ധർമ്മം. ധർമ്മം എന്ന് പറയുന്നത് വർണ്ണാശ്രമ വ്യവസ്ഥിതി അനുസരിച്ച് ഓരോരുത്തരും ചെയ്യേണ്ട ഉത്തരവാദിത്തത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അത് ശാശ്വതമാണ്, താൽക്കാലികമല്ല. തഥാപി അത് അങ്ങനെയാണെങ്കിൽ തന്നെയും ശോചസി അനുതപിക്കുന്നു ആത്മാനം ആത്മാവിന് അകൃത അർത്ഥ ഇവ വഴി പിഴച്ചവനെ പോലെ തകർന്നവനെ പോലെ പ്രഭോ എന്റെ പ്രിയപ്പെട്ട പ്രഭോ. അപ്പൊ ഈ 4-ാമത്തെ ശ്ലോകവും നാരദ മഹർഷി വ്യാസദേവനെ പ്രകീർത്തിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങെന്തിനാ ഈ തകർന്നവനെ പോലെ ഇരിക്കുന്നത് എന്റെ പ്രഭോ, എന്റെ പ്രിയപ്പെട്ട പ്രഭോ. അങ്ങെന്തിനാണ് ഈ തകർന്നവനെ പോലെ ഇരിക്കുന്നത്? അങ്ങെന്താണ്? യഥാർത്ഥത്തിൽ ഉത്തമ ജ്ഞാനിയാണ് അല്ലെ. അപ്പൊ ഈ ജ്ഞാനി പരബ്രഹ്മത്തെ മനസ്സിലാക്കിയ ആളാണ്. സനാതനമായിട്ടുള്ള പരബ്രഹ്മത്തെ മനസ്സിലാക്കിയ ആളാണ്. അങ്ങനെയുള്ള ആൾ എന്തിനാണ് എന്ത് ചെയ്യുന്നത്? പരിതപിക്കുന്നത്, തകർന്നവനെ പോലെ പരിതപിക്കുന്നത് എന്തിനാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ വ്യാസദേവൻ ഉന്നത ജ്ഞാനിയാണെന്ന് സമർത്ഥിക്കുകയാണ് നാരദമുനി. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതക്ക് ജയം. അങ്ങ് അമൂർത്തക ബ്രഹ്മ വിഷയം. അമൂർത്തകം എന്ന് വെച്ചാൽ മൂർത്തി അല്ലാത്ത, അതായത് അവ്യക്തിക അല്ലെ. നമ്മൾ ബ്രഹ്മനെ എങ്ങനെയാണ് പറയുന്നത്? അവ്യക്തിക എന്നാണ് പറയുന്നത്, അല്ലെ. വ്യക്തി രൂപമില്ലാത്ത ബ്രഹ്മ വിഷയത്തെ. അപ്പോ അമൂർത്തക വ്യക്തി രൂപമില്ലാത്ത ബ്രഹ്മ വിഷയത്തെയും അതുപോലെ അവയിൽ നിന്നും ആർജിച്ച ജ്ഞാനത്തെയും. അപ്പൊ എന്താണ്? ബ്രഹ്മ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് യോഗികളാണ് അതിന് ശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ യോഗ ചെയ്യുന്ന അല്ലെങ്കിൽ ധ്യാന മാർഗത്തിലൂടെയാണ്. അപ്പൊ അവർക്ക് ജ്ഞാനം ലഭിക്കുന്നു. അങ്ങനെ ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മ പദപ്രയോഗത്താൽ ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു. അതായത് നന്നായിട്ട്, വളരെ നന്നായിട്ട് അങ്ങെന്ത് ചെയ്തു? വർണ്ണിച്ചു. ഏതിലൂടെ? ജ്ഞാനത്തെ. ഏതിലൂടെ കിട്ടി? യോഗയിലൂടെയൊക്കെ കിട്ടി അല്ലെ. അപ്പൊ ധ്യാന മാർഗത്തിലൂടെയൊക്കെ ബ്രഹ്മ വിഷയത്തെ കുറിച്ച്, ബ്രഹ്മനെ കുറിച്ച്, അവ്യക്തിഗത ബ്രഹ്മനെ കുറിച്ച് സമർത്ഥിക്കാനായിട്ട് ഉപയോഗിച്ച പദങ്ങളോ സൂക്ഷ്മ പദങ്ങൾ, വളരെ ശ്രദ്ധയോടാണ് പദങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ജ്ഞാനം കൊണ്ട് ബ്രഹ്മനെ നന്നായിട്ട് അങ്ങ് വർണ്ണിച്ചു കഴിഞ്ഞു. ഇവയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടും തകർന്നവനെ പോലെ പരിചിന്തിച്ച് വിഷാദനായിരിക്കുന്നത് എന്തുകൊണ്ട്? എന്റെ പ്രിയ പ്രഭു. അപ്പൊ അങ്ങക്ക് വളരെയധികം ജ്ഞാനമുണ്ട്, അതുകൊണ്ടാണ് ബ്രഹ്മനെ വർണ്ണിക്കാനൊക്കെ സാധിച്ചത് അല്ലെ. എന്നിട്ടും അങ്ങ് എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അങ്ങ് ഉത്തമ ജ്ഞാനിയാണ് എന്ന് സമർത്ഥിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ പറയുന്നു, ശ്രീല വ്യാസദേവന രചിക്കപ്പെട്ട വേദാന്ത സൂത്രം നിർവ്യക്തിക കേവല ഭാവത്തെ അനുകൂല പ്രതികൂല സംഭവതകളെ പറ്റി അവഗാഠം പര്യാലോചിച്ച് വിമർശന ബുദ്ധിയാൽ വാദ പ്രതിവാദ സമ്പൂർണമാകയാൽ ലോകത്തിലെ അത്യുദാത്തമായ ദാർശനിക വിശദീകരണമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറയുന്നത് തന്നെയാണ് ബ്രഹ്മസൂത്രം അല്ലെ.
അപ്പൊ ഈ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത് ഒരു എളുപ്പമായിട്ടുള്ള കാര്യമല്ല. എന്താണ് നമ്മൾ പറയില്ലേ, സാധാരണ ഒരു കാര്യമല്ല. കാരണം എന്താ, എല്ലാ വേദങ്ങളുടെയും അന്ത്യഭാഗത്ത് വരുന്ന വേദങ്ങളുടെ സമ്മറിയാണ്, അല്ലെങ്കിൽ സബ്സ്റ്റൻസ് എന്ന് പറയാം. അതിന്റെ സത്താണ്. സത്ത് സമ്മറി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സത്ത്, സബ്സ്റ്റൻസ് അല്ലെ. അപ്പൊ അതില് എന്താണ് വിഷയം എന്നുള്ളതാണ് വേദാന്തം. ആ വേദാന്തങ്ങളെ സൂത്ര രൂപത്തിലാക്കി. അപ്പൊ വേദാന്തം തന്നെ രചിക്കാൻ, ഉപനിഷത്ത് രചിക്കുക തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും വലിയ പണ്ഡിതനും അങ്ങനെയുള്ളവർക്കേ അത് സാധിക്കും. എന്നിട്ട് അതിനെ സൂത്ര രൂപത്തിലാക്കുകയും ചെയ്തു. എന്താണ് സൂത്രം എന്ന് പറയുന്നത്? അത് നൂലിഴ പോലെ അടുക്കും ചിട്ടയോടും കൂടി കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനെയാണ് സൂത്രം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വം അസി എന്നൊക്കെ നമ്മൾ പറയുന്നതൊക്കെ സൂത്രത്തിൽ പെടുന്നതാണ്. അപ്പൊ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് വിശദീകരണം വരുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നത് വെറുതെ പറയാൻ പറ്റത്തില്ല. അതില് ബ്രഹ്മനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ഒക്കെ ഉള്ള വിശദീകരണം ധാരാളമുണ്ട്. അതുപോലെ തത്വം അസി, ഞാൻ അത് തന്നെയാകുന്നു, അല്ലെങ്കിൽ നീ തന്നെയാകുന്നു. അതായത് നീ ആകുന്ന പരബ്രഹ്മം അല്ലെങ്കിൽ ബ്രഹ്മം ഞാൻ തന്നെയാകുന്നു, ഞാനായ ആത്മാവ് തന്നെയാകുന്നു എന്നാണ് തത്വം അസി എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ വലിയ കാര്യങ്ങൾ, വലിയ വിശദീകരണം ആവശ്യമുള്ള കാര്യങ്ങൾ എന്തായിട്ട് പറയുന്നു? ചെറുതാക്കി അല്ലെ, ചെറിയ വാക്കുകളിൽ അതിന്റെ സബ്സ്റ്റൻസ് ആയിട്ട് പറയുന്നു. വേദാന്തത്തിനെയും ചുരുക്കി കുറഞ്ഞ വാക്കുകളിൽ പറയുന്നതാണ് സൂത്രം. അങ്ങനത്തെ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം രചിച്ച് അങ്ങ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? അനുകൂല പ്രതികൂല സംഭവങ്ങളെ എല്ലാം അവഗാഠമായിട്ട് പര്യാലോചിച്ച് അങ്ങേയറ്റത്തെ ചിന്തിച്ച് വളരെ അരക്കി നുറുക്കി നമ്മൾ കഷായമൊക്കെ എടുക്കുന്നത് പോലെ അല്ലെ. ഒരു പറ വെള്ളത്തിന് ഒരു നാഴി വെള്ളം ആക്കുമ്പോ എങ്ങനെ ഇരിക്കും എന്ന് നമുക്കറിയാം അല്ലെ, കഷായം ഉണ്ടാക്കുന്ന. അതേപോലെയാണ് ഈ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം രചിച്ചിരിക്കുന്നതെന്നാണ്. അപ്പൊ അതിന് ഏറ്റവും കുറുക്കി എടുക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെ വേണം? അവഗാഠമായിട്ട്, അഗാധമായിട്ട് ആലോചിച്ചാണ് വരും വരായികളും അതിന്റെ ശരിയും തെറ്റും ഒക്കെ ആലോചിച്ച് വിമർശന ബുദ്ധിയ. അപ്പൊ അവിടെ വിമർശിക്കുന്നു, സ്വയം വിമർശിക്കുകയാണ് വാക്കുകളെ അല്ലെ, ആശയങ്ങളെ. പിന്നെ വാദപ്രതിവാദ സമ്പൂർണമാകയാൽ. അപ്പോൾ അവിടെയും വാദവും പ്രതിവാദവും, അവിടെയും തെറ്റും ശരിയും അല്ലെ, ശരിയെ സ്ഥാപിക്കുന്നതിന് വേണ്ടി തെറ്റുകളെല്ലാം എടുത്തു കളയുന്നു. അപ്പൊ അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം ആണ്. അതൊക്കെയാണ് അങ്ങ് ചെയ്തത്. അപ്പൊ എന്നിട്ട് ഈ ബ്രഹ്മസൂത്രം അല്ലെങ്കിൽ വേദാന്ത സൂത്രം എന്തായിട്ട് മാറി? ലോകത്തിലെ അത്യുദാത്തമായ ദാർശനിക വിശദീകരണമായിട്ട് അംഗീകരിക്കുന്നു. അപ്പൊ അതിൽ ഒരു തെറ്റും പറയാനായിട്ട് ആർക്ക് സാധിക്കത്തില്ല? ഒരു ദാർശനികനും സാധിക്കത്തില്ല. അത്ര ദാർശനികം എന്ന് വെച്ചാൽ ഫിലോസഫി അല്ലെ. അപ്പൊ ഫിലോസോഫിക്കൽ ഗ്രന്ഥമായിട്ട് അപ്പൊ അതിന് ഒരു കുറവും പറയാൻ പറ്റാത്ത അത്ര നമ്മൾ ജം എന്ന് പറയത്തില്ല, അതേപോലെയാണ് ഈ അത്യുദാത്തമായ എന്ന് പറയുന്നത്. അപ്പൊ പവിഴം പോലെ മുത്തുപോലെ ആക്കി എടുത്തിരിക്കുകയാണ്. ഇത് അനശ്വരതാ വിഷയത്തെ ആച്ഛാദനം ചെയ്യുന്നു. അനശ്വരതാ വിഷയം എന്ന് പറയുന്നത് ആ ബ്രഹ്മനെയും ഭഗവാനെയൊക്കെ. ഇവിടെ ബ്രഹ്മനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ആധ്യാത്മിക തലത്തിലുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് ബ്രഹ്മനെ സാക്ഷാത്കരിക്കുക അല്ലെ. അത് അനശ്വരതയാണ്, അനശ്വരത വിഷയമാണ്. അതിനെന്തേതു എല്ലാവർക്കും തുറന്നു കാട്ടുകയായിരുന്നു അങ്ങ് ഈ വേദാന്ത അല്ലെങ്കിൽ ബ്രഹ്മസൂത്രത്തിലൂടെ ചെയ്തത്. അവയുടെ മാർഗങ്ങൾ പാണ്ഡിത്യ ഉദ്യോതകമാവുന്നു. എന്നുവെച്ചാൽ പണ്ഡിതന്മാർക്ക് കൂടുതൽ പ്രകാശവും ഇൻസ്പിറേഷനും പ്രചോദനവും ഒക്കെ നൽകുന്ന ഒരു വെളിച്ചമായിട്ട്, പാണ്ഡിത്യ വെളിച്ചം പ്രകാശമായി വഴികാട്ടിയായിട്ട് മാറുന്നു. അതിനാൽ വ്യാസദേവന്റെ അതീന്ദ്രിയ പാണ്ഡിത്യത്തെ സംബന്ധിച്ച് ഏതൊരു സന്ദേഹവും വേണ്ട. അവരുടെ പ്രഭുപാദർ പറയുന്നു, അതീന്ദ്രിയമായിട്ടുള്ള പാണ്ഡിത്യം ഏറ്റവും കൂടുതൽ ആർക്കുണ്ട്? അവിടെ വ്യാസദേവനുണ്ട്. അതുകൊണ്ട് പിന്നെ എന്തിന് അദ്ദേഹം അനുതപിക്കണം, വിഷമിക്കണം?
വിഷാദഗ്രസ്തനായിട്ടിരിക്കണം എന്ന് പ്രഭുപാദർ വ്യാഖ്യാനത്തിൽ കൊടുത്തിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അത് തന്നെയാണ് ആര് ചോദിച്ചത്? നാരദ മഹർഷി ചോദിച്ചതിന് വിശദീകരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇനിയിപ്പോ 5, 6, 7 ശ്ലോകങ്ങള് വ്യാസദേവനെ കുറിച്ച്, വ്യാസദേവൻ നാരദ മഹർഷിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇതുവരെ വ്യാസദേവനെ കുറിച്ച് നാരദ മഹർഷി പറഞ്ഞു 4 ശ്ലോകങ്ങൾ. ഇനി 3 ശ്ലോകങ്ങൾ നാരദ മഹർഷിയെ കുറിച്ച് വ്യാസദേവൻ പറയുന്നു. വ്യാസ ഉവാച എത്രാമത്തെയാണ്? ഹരേ കൃഷ്ണ. 5-ാമത്തെ അല്ലേ? ഹരേ കൃഷ്ണ. അസ്തേവ്യാമേ സർവമിദം തയോക്തം തഥാപി ന ആത്മാ പരിതുഷ്യതേ മേ തന്മൂലം അവ്യക്തം അഗാധം അഗാധബോധം പൃച്ഛാം അഹേ ത്വ ആത്മ ഭവാത്മഭൂതം. ഇത് 11 മീറ്ററിൽ വായിക്കേണ്ടതാണ്. അസ്തേവാമേ സർവമിദം തയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. അതാണ് ശരിയായിട്ട് വായിക്കേണ്ടത്. അപ്പൊ എന്താണ്? അസ്തേവ. അസ്തേവ. അസ്തേവ എന്ന് പറയുമ്പോ അസ്തി ഏവ എന്നാണ്. അസ്തേവ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അസ്തി ഏവ അവിടെയാകുന്നു, നിശ്ചയമായും അവിടെയാകുന്നു. ഭഗവാൻ വ്യാസൻ അരുളി ചെയ്തു. സർവം ഇതം. സർവം ഇതം. മേ എന്ന് വെച്ചാൽ എന്റെ. സർവം ഇതം എല്ലാം. ഇത്. ഇതം എന്ന് വെച്ചാൽ ഇത്. ത്വയാ അങ്ങയാൽ, താങ്കളാൽ. ഉക്തം സർവധ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്ന? അങ്ങയാൽ ഉരുവിട്ടതെല്ലാം ശരി തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. തഥാപി എന്നെ കുറിച്ച് പറഞ്ഞതെല്ലാം ശരി തന്നെ. തഥാപി എങ്കിൽ തന്നെയും അന്ന ആത്മാ ആത്മാവിനെ കുറിച്ച് പറഞ്ഞില്ല എന്നുള്ളതാണ്. ആത്മാ പരിതുഷ്യതേ മേ ഞാൻ എന്ത് ചെയ്തില്ല? സാന്ത്വനം ചെയ്യുക എന്ന് വെച്ചാൽ ആത്മാവിനെ കുറിച്ച് പറഞ്ഞില്ല ഞാൻ. അതെന്റെ ഒരു തെറ്റാണ് എന്നിവിടെ ഏൽക്കുകയാണ്. മേ എനിക്ക് എന്താണ്? തന്മൂലം അല്ലെ? തന്മൂലം എന്ന് വെച്ചാൽ തത് മൂലം. ഏതിൽ മൂലം എന്നാണ്? തത് മൂലം. തത്മൂലം ഏതിൽ അടിസ്ഥാനമാക്കി? അവ്യക്തം. അവ്യക്തം അഗാധം ബോധം അനന്തജ്ഞാനമുള്ള വ്യക്തി. അഗാധ ബോധം എന്ന് പറയുമ്പോ അനന്തജ്ഞാനമുള്ള വ്യക്തി, അളക്കാൻ പറ്റാത്ത അറിവുള്ള വ്യക്തി. പൃച്ഛാമഹേ അന്വേഷിക്കുക. ത്വ അങ്ങയോട് ആത്മഭവ. ആത്മഭവ സ്വയംഭുവായ ആത്മഭൂത സന്തതികൾ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? അങ്ങ് ആരാണ്? അങ്ങ് ഭവാണ്, സ്വയംഭൂവാണ്, ആത്മഭവയാണ്. എന്ന് വെച്ചാൽ മാതാവില്ല അല്ലെ? ആർക്ക് മാതാവില്ല? ആർക്ക് മാതാവില്ല? നാരദ മഹർഷിക്കും ബ്രഹ്മദേവനും ഒന്നും മാതാവില്ല. അവരെല്ലാം സ്വയംഭൂവാണ് അല്ലെ? ആദ്യത്തെ മനു സ്വയംഭൂവാണ്. അവർക്കൊന്നും മാതാവില്ല. അതുകൊണ്ടാണ് അവരെ ഏത് പേര് വിളിക്കുന്ന? സ്വയംഭൂ എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങ് സ്വയംഭൂവാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സ്വയംഭൂവായ അങ്ങ് എന്നെക്കാൾ ആരാണ്? മെച്ചപ്പെട്ടവനാണ്. അങ്ങ് പറഞ്ഞത്, എന്നെ കുറിച്ച് പറഞ്ഞതെല്ലാം ഞാൻ എന്ത് ചെയ്യുന്നു? സമ്മതിക്കുന്നു. പക്ഷെ എന്നെക്കാൾ ഏതാണ്? പിതാവ് എന്ന് പറയുന്ന ആരാണ്? നാരദരുടെ പിതാവായിട്ട് പറയുന്ന ബ്രഹ്മദേവൻ അല്ലേ? അപ്പൊ അത് അദ്ദേഹവും സ്വയംഭൂവാണ്, നാരദനും സ്വയംഭൂവാണ്. അങ്ങനെയുള്ള അങ്ങ് എന്നെക്കാൾ ഏതാണ്? ശ്രേഷ്ഠനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കില്ലേ ശ്രീല വ്യാസദേവൻ അരുളി ചെയ്തു. താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും പറഞ്ഞതൊക്കെയും പരിപൂർണ സത്യങ്ങളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. അപ്പൊ എന്താണ് പറഞ്ഞു? ബ്രഹ്മ സൂത്രമൊക്കെ രചിച്ചില്ലേ അങ്ങ്? അപ്പൊ എത്ര ബുദ്ധിമുട്ടിയാണ് ഇതൊക്കെ രചിച്ചതെന്നാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ എന്നിട്ടും അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. എന്നിട്ടും എനിക്ക് എന്ത് കിട്ടുന്നില്ല? മനഃശാന്തി കിട്ടിയില്ല. സ്വയംഭൂവായ, അതായത് ലൗകിക മാതാപിതാക്കൾ ഇല്ലാത്ത ജീവാത്മാവ്, ഇവിടെ ആരാണ്? ബ്രഹ്മാവും
നാരദനെയൊക്കെ എന്തായിട്ട് പറയുന്നു? നമ്മളെ പോലെയുള്ള ജീവാത്മാക്കളാണ്, പക്ഷെ അവര് ആത്മസാക്ഷാത്കാരം ലഭിച്ച ജീവാത്മാക്കൾ. അവർ ജീവാത്മാവിന്റെ ബ്രഹ്മാവിന്റെ സന്താനമാകയാൽ അങ്ങേക്ക് അനന്തമായ ജ്ഞാനമുണ്ട്. അപ്പം ബ്രഹ്മാവിന്റെ ജ്ഞാനം നമുക്ക് അളക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? ഭഗവാൻ നേരിട്ട് ഹൃദയത്തിൽ പറഞ്ഞു കൊടുത്തതാണ് അല്ലെ. അപ്പൊ അത് നമുക്ക് അളക്കാൻ പറ്റത്തില്ല. ആകയാൽ എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പൊ ഇവിടെ താങ്കൾ ആരാണ്? സ്വയംഭൂവായ ബ്രഹ്മദേവന്റെ മകനാണ് അല്ലെ. അപ്പൊ ബ്രഹ്മദേവന്റെ മകനാകുമ്പോ ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവൻ നേരിട്ട് കേട്ടതാണ് എല്ലാം. ആ വിദ്യയാണ് നാരദർക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത് അല്ലെ. അതേപോലെ തന്നെ പരമഭക്തനുമാണ്. അപ്പൊ അങ്ങേക്ക് എന്നെക്കാളും കൂടുതൽ അറിയാം, ശ്രേഷ്ഠതയുള്ള ആളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു അടിസ്ഥാനമായിട്ടുള്ള കാരണം എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പൊ അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഒട്ടും തന്നെ അഹങ്കാരമില്ല. നമുക്കാണെങ്കിലോ നമ്മളൊരു ചെറിയ കൃതി രചിച്ചാൽ നമ്മൾ അഹങ്കരിക്കും അല്ലെ. അപ്പൊ ഇവിടെ വ്യാസദേവൻ ഇത്രയും കൃതികൾ രചിച്ചു. നാരദ മഹർഷി തന്നെ പറയുന്നു താങ്കൾ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വ്യാസദേവൻ പറയുന്നത് എന്താണ്? എന്റെ കൃതിയിൽ ന്യൂനതയുണ്ട്. ആ ന്യൂനത എന്താണെന്ന്, അതുകൊണ്ടായിരിക്കും എനിക്ക് അസംതൃപ്തി. ആ ന്യൂനത എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം വത്സല മാതാജി വായിച്ചോളൂ. ഭാവാർത്ഥം. വിവർത്തനം എന്ന് എഴുതിയേക്കുന്നെങ്കിൽ അത് ഭാവാർത്ഥമാണ്. ഭൗതിക ലോകത്തിൽ മാതാജി വത്സല മാതാജി വായിച്ചോളൂ. ഭൗതിക ലോകത്തിൽ വിജയലക്ഷ്മി മാതാജി വായിച്ചോളൂ. ഭൗതിക ലോകത്തിൽ ഏവരെയും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിയുക എന്ന ആശയത്തിൽ മുഴുവൻ കഴിവും ശ്രദ്ധയും ചെലുത്തുന്നു. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ്വ വിജ്ഞാനവും ശരീര സംബോധമായ ഹരേ കൃഷ്ണ. വിജയലക്ഷ്മി മാതാജി വായിച്ചോളൂ. മാതാജി ഞാൻ വായിക്കട്ടെ മാതാജി? ഒരു മിനിറ്റ്. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ വിജ്ഞാനവും ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. കാണാൻ പറ്റത്തില്ല, എനിക്ക് ചെറിയ മാതാജി ഞാൻ വായിക്കാൻ കുഴപ്പമില്ല മാതാജി വായിക്കാം. മാതാജി വായിപ്പിക്കുന്നില്ല. സംബന്ധമോ വേണ്ട മതി. മനോസംബന്ധം എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഏവരും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിയുക എന്ന ആശയത്തിൽ മുഴുവൻ കഴിവും ശ്രദ്ധയും ചെലുത്തുന്നു. പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഭൗതികതയിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ എന്താണ്? ഞാൻ ഈ ശരീരമാണ്, ഞാൻ എൻ്റെ മനസ്സാണ് എന്നൊക്കെ വിചാരിക്കും. മനസ്സിൽ തോന്നുന്നതെല്ലാം നമ്മൾ ശരീരം കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പക്ഷെ നമ്മൾ എന്താണ്? ഈ സ്ഥൂല സൂക്ഷ്മ ശരീരമല്ല എന്ന് എപ്പോഴാണോ മനസ്സിലാക്കുന്നത്, അപ്പോഴായിരിക്കും ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതും ആത്മസാക്ഷാത്കാര പാതയിലോട്ട് തിരിയുന്നത്. അതാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? ഞാൻ മനസ്സും ശരീരവുമല്ല എന്ന് ചിന്തിക്കണം. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ്വ വിജ്ഞാനവും എന്താണ്? ശരീര സംബന്ധമോ മനോസംബന്ധമോ ആകുന്നു. കാരണം എന്താണ്? എല്ലാവരും ഭൗതികതയിലാണ് അല്ലെ. ആർക്കും ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുന്നില്ല ആരും. അപ്പൊ കൃതികളും എല്ലാം എന്തിനെ കുറിച്ചായിരിക്കും? ശരീര സംബന്ധമായ കാര്യങ്ങളെ കുറിച്ചും മനോസംബന്ധമായ കാര്യങ്ങളെ കുറിച്ചും. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഗ്രന്ഥങ്ങളും ശ്രദ്ധയും ഒന്നും ഇല്ലാർക്കും. അങ്ങനെ സർവ വൈഷമ്യങ്ങൾക്കും അടിസ്ഥാന ഹേതു അതായിത്തീരുന്നു. കാരണം എന്താ? നമ്മൾ സ്ഥൂല സൂക്ഷ്മ ശരീരത്തിന് അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും വിഷമങ്ങളായിരിക്കും. ആഗ്രഹങ്ങളൊന്നും, മനസ്സിന്റെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും പൂർത്തീകരിക്കാൻ പറ്റത്തില്ല അല്ലെ. ആഗ്രഹങ്ങൾ കുന്നുകൂടി വരും. അതേപോലെ തന്നെ ശരീരബോധത്തിൽ വരുമ്പോൾ നമ്മൾ ശരീരത്തിനെ സംബന്ധിക്കുന്ന സൗന്ദര്യത്തെ കുറിച്ചും ശരീരം പുഷ്ടിപ്പെടുത്തുന്നതിനെ കുറിച്ചും ശരീരത്തിന് വേണ്ടി നല്ല ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച്, നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നോൺ വെജിറ്റേറിയൻ ആയിരിക്കാം, അതാണ് ശരീരത്തിന് നല്ലത് എന്നൊക്കെ ആയിരിക്കും നമ്മൾ ഓരോരുത്തരും കേൾക്കുന്നതൊക്കെ. അങ്ങനെ വരുമ്പോൾ ഏതാണ്? അതെല്ലാം അവസാനം വിഷമത്തിന് കാരണമായിട്ട് മാറുന്നു. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് ആ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമായി എന്ന് വരത്തില്ല. അപ്പൊ നമുക്ക് ഭൗതികതയെ കുറിച്ചുള്ള
ജ്ഞാനം വേണ്ടുവോളമുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ വിഷമത്തിന്റെ കാരണം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഈ വിഷമം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അത് നമുക്ക് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ എല്ലാ നിർവേദങ്ങൾക്കുമുള്ള മൂലഹേതു ഹേതു പരിഹാരത്തിന് നാരദനെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തികളെ സമീപിക്കണമെന്ന് താഴെ വിശദമാക്കുന്നു. എല്ലാ നിർവേദം എന്ന് വെച്ചാൽ താല്പര്യം. അപ്പൊ നമ്മുടെ എന്താണ് ഈ താല്പര്യങ്ങൾക്കുള്ള ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾക്കുള്ള അടിസ്ഥാന കാരണത്തിന്റെ പരിഹാരത്തിന് ആരെ സമീപിക്കണം? നാരദരെ പോലുള്ള ഉന്നത സാക്ഷാത്കാരം നേടിയ മഹത് വ്യക്തികളെ തന്നെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഭൗതികതയിൽ മുഴുകിക്കിടക്കുന്നതുകൊണ്ട് ശരീരബോധത്തോടെയും അതേപോലെ മനസ്സിൽ ആ ബോധം അത് വിഷമങ്ങൾ ഉണ്ടാക്കുന്നു ധാരാളം. എന്നാൽ നമ്മൾ അത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കണമെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ നാരദരെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തികളെ സമീപിക്കണം. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യം ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജതി അവധി അത്തി സൃജത്യവത്യത്തി ഗുണൈർ സംഗഹ എന്നാണ്. ഗുണൈർ സംഗഹ ഇവിടെ ഉണ്ട്. അസംഗഹ. ഗുണൈർ അസംഗഹ. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യം ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഗഹ. ഗുണൈരസംഗഹ. അങ്ങനെ ആയി കൂടെ ചേർത്ത് വായിക്കുമ്പോഴേ പിന്നെ രാഗം ശരിയായിട്ട് വരും. പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി അസംഗഹ. ഗുണൈരസംഗഹ. അല്ലാതെ ഗുണൈർ സംഗഹ എന്ന് വായിക്കുമ്പോ അത് ചേർന്ന് വരത്തില്ല. അപ്പൊ സ വൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യം. ഗുഹ്യം എന്ന് പറയുന്ന അതീവ രഹസ്യമായിട്ടുള്ളതല്ലേ. സമസ്ത ഇതൊക്കെ നമുക്കറിയാലോ. സഹ എന്ന് വെച്ചാൽ അപ്രകാരം. വൈ നിശ്ചയമായും. ഭവാൻ അങ്ങ്. വേദ അറിയുന്നു. വേദം എന്നറിയുന്ന ജ്ഞാനമാണ് അല്ലെ. വേദ എന്ന് വെച്ചാൽ അറിയുക. സമസ്ത സമസ്തവും എന്ന് വെച്ചാൽ അതിവ്യാപകമായ എല്ലാ ജ്ഞാനവും ഉണ്ട് എന്നുള്ളതാണ്. ഗുഹ്യം അതീവ രഹസ്യം. ഉപാസിത ഭക്തനായ. ഉപാവസിക്കുന്നയാൾ അല്ലെ. അതാണ് ഉപാസിത. യത് ആകയാൽ. പുരുഷ പരമദിവ്യോത്തമ പുരുഷൻ. പുരാണ അതിപുരാതനമായവ. പരാവരേശ ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ നിയന്താവ് എന്നാണ്. അവിടെ ഈ വാക്ക് ഓർക്കണം. പരാശര മുനിയായിട്ട് ബന്ധപ്പെട്ടതല്ല. പരാവരേശ എന്നാണ്. ഭൗതികവും ആധ്യാത്മികവുമായ ലോകങ്ങളെ നിയന്ത്രിക്കുന്നവൻ. മനസ്സ് ഏവ മാത്രം. വിശ്വം പ്രപഞ്ചം. സൃജതി സൃഷ്ടിക്കുന്നു. അവധി അത്തി ഉന്മൂലനം ചെയ്യുന്നു. ഗുണൈ ഗുണപരമായ. അസംഗ ബന്ധമില്ലാത്ത സ്വതന്ത്രമായ. ഭഗവാൻ സ്വതന്ത്രനാണെന്ന് നമ്മൾ അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ എന്ത് ചെയ്യുന്നു? എല്ലാം സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു, പിന്നെ സംഹരിക്കുകയും ചെയ്യുന്നു. അത് ഏതാണ്? ഭൗതിക ലോകത്തെ. അതേസമയം ആധ്യാത്മിക ലോകം ശാശ്വതമാണ്. അതുകൊണ്ട് അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? അതിനെ ഏതാണ്? നിലനിർത്തുക മാത്രം ചെയ്താൽ മതി. അത് ശാശ്വത ലോകമാണ് ആധ്യാത്മിക ലോകം. ഭൗതിക ലോകം എന്താണ്? നശ്വരമാണ്. അപ്പൊ അതിനെ സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു, പിന്നെ ഇതാണ് സംഹരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാൻ ചെയ്യുന്നു. അതാണ് ഈ കാലത്തിൽ പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദർക്ക് ജയം. അല്ലയോ പ്രഭുവെ. ആരെ വിളിക്കുന്നു? നാരദ മഹർഷിയെ വ്യാസദേവൻ അഭിസംബോധന ചെയ്യുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരകനും ആയ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കയാൽ ദുർജയമായ സർവ്വതും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്.
ദുർജ്ഞേയം അറിയാൻ പറ്റാത്ത എന്നുവെച്ചാൽ വെരി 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 ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ആർക്കും അറിയാൻ പറ്റാത്ത സർവകാര്യങ്ങളും അങ്ങേക്ക് എന്താണ് ഏറ്റവും നന്നായിട്ട് അറിയാം. അതാണ് സുഗ്രാഹ്യം. ഗ്രാഹ്യം എന്ന് വെച്ചാൽ അറിയുക, സുഗ്രാഹ്യം എന്ന് വെച്ചാൽ സൂപ്പർലേറ്റീവ് ആയിട്ട് പറയുന്നു, നന്നായിട്ട് അറിയാം എന്നാണ്. ആരെക്കുറിച്ച്? പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച്. അങ്ങെന്താണ്? അദ്ദേഹത്തിന്റെ ആരാധകനാണ് അല്ലേ? അതുകൊണ്ട് അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം എന്താണ്? പരമദിവ്യോത്തമ പുരുഷന്റെ ഏതാണ് പുത്രന്റെ പുത്രനും അതേപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനുമാണ് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനെ കുറിച്ച് പറയുന്നു ത്രിഗുണങ്ങൾക്ക് അതീതൻ. ഏതാണ്? 3 ഗുണങ്ങൾ അറിയാമല്ലോ നമുക്ക്. ആ ഗുണങ്ങൾക്ക് അതീതൻ, ഗുണാതീതനാണ് ഭഗവാൻ. പിന്നെ ഏതാ? ആത്മീയ ലോക പരിപാലകൻ. അത് അനശ്വരമാണ്. അതുകൊണ്ട് എന്താണ്? അവിടെ പരിപാലിച്ചാൽ മാത്രം മതി. എന്നാൽ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവും പിന്നെ ഏതാണ്? പരിപാലകനും സംഹാരകനുമാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ആ പരമദിവ്യോത്തമ പുരുഷന്റെ ആരാധകനാകയാൽ അങ്ങേക്കെല്ലാം അറിയാം. അങ്ങേക്ക് അറിഞ്ഞുവിടാത്ത ഒരു കാര്യവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാത്ത് ശ്രീല പ്രഭുപാദർക്കിന്റെ ഭഗവത് സേവനത്തിൽ 100% നിരതനായ ഒരാൾ സർവവിജ്ഞാനത്തിന്റെ സംജ്ഞയാകുന്നു. അപ്പൊ എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ പെടുന്ന ആൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും അല്ലെ. അപ്പം സംജ്ഞയാകുന്നു എന്ന് വെച്ചാൽ എല്ലാം അറിയുന്ന ആളായിട്ട് മാറുന്നു. അത്തരം ഭഗവത് ഭക്തൻ ഭക്തിയുടെ സേവനത്തിൽ പരിപൂർണതയുടെ സാക്ഷാത്കാരം സാന്ദ്രനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ പൂർണ്ണ അഭിജ്ഞനും ആകുന്നു. അപ്പൊ ഇവിടെ എന്താണ്? അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നയാൾ സർവജ്ഞാനിയായിട്ട് മാറുന്ന, പരിപൂർണതയായിട്ട് എന്ത് കിട്ടുന്നു? ഭക്തിയുടെ സേവനത്തിന്റെ പരിപൂർണതയായിട്ട് സാക്ഷാത്കാരവും കിട്ടുന്നു, ഭഗവത് സാക്ഷാത്കാരവും കിട്ടുന്നു. പിന്നെ എന്താണ്? ഭഗവാന്റെ ആ യോഗ്യതകൾ ആർക്കും കിട്ടുന്നു? ഈ ആളിനും കിട്ടുന്നു അല്ലെ. ആ യോഗ്യതകളെ കുറിച്ചുള്ള അറിവും കിട്ടുന്നു. ആ ഗുണങ്ങൾ പലതും ഈ ഭക്തന് കിട്ടുകയും ചെയ്യും. പൂർണ്ണ അഭിജ്ഞൻ എന്ന് വെച്ചാൽ എല്ലാം അറിയുന്ന ആളായിട്ട് ആ യോഗ്യതകളാൽ പൂർണ്ണാഭിജ്ഞൻ ആകുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ. അപ്പൊ അദ്ദേഹത്തിന്റെ യോഗ്യതകൾ ഭക്തനും ലഭിക്കുന്നു. പിന്നെ ഇവിടെ 8 വിധ യോഗശക്തികളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ആർക്ക് കിട്ടുന്നത്? പരമദിവ്യോത്തമ പുരുഷന്റെ ശുദ്ധ ഭക്തർക്ക് അഷ്ടസിദ്ധികൾ കിട്ടുന്നു. നേരത്തെ നമ്മൾ പലപ്പോഴും പഠിച്ചതാണ്. അണിമ, ലളിമ അല്ലെ, ലഘുത്വം, അങ്ങനെയുള്ള 8 സിദ്ധികൾ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചതാണ്. അതൊന്നുകൂടെ എടുത്ത് നോക്കുക. ഈ സിദ്ധികളൊക്കെ കിട്ടിയാലും ഒരു ശുദ്ധ ഭക്തൻ ഇതൊന്നും ഉപയോഗിക്കത്തില്ല. കാരണം എന്താണ്? അവർക്ക് അതിന്റെ ആവശ്യമില്ല അല്ലെ. വലുതാകാനോ ചെറുതാകാനോ പിന്നെ ഏതാണ് ഭാരമില്ലാതാകാനോ ഭാരമുള്ളതാകാനോ അല്ലെ, പിന്നെ എല്ലാവരെയും വശീകരിക്കാനോ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കാനോ അങ്ങനെയുള്ള സിദ്ധികളൊന്നും ആരും ഉപയോഗിക്കത്തില്ല. ശുദ്ധഭക്തരായിരുന്ന പൃഥു മഹാരാജാവ്, അതേപോലുള്ള ശുദ്ധഭക്ത രാജർഷികളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, ഋഷഭദേവൻ, അവരൊന്നും ഈ സിദ്ധികളൊന്നും ഉപയോഗിച്ചില്ല. കാരണം എന്താ? അവരെല്ലാം ശുദ്ധ ഭക്തരായിരുന്നു. അപ്പൊ ഈ 8 വിധ സിദ്ധികളും അതൊക്കെ ഏതുകൊണ്ട് കിട്ടുന്നത്? യോഗയിലൂടെയും കിട്ടും. പരമഭക്തർക്കും ഈ യോഗ ഇല്ലാതെ ചെന്ന് അവർക്ക് ഇതെല്ലാം കിട്ടും. അപ്പൊ അതെല്ലാം കിട്ടിയാലും എന്താണ്? അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം അവയെല്ലാം വളരെ തുച്ഛമായിട്ട് തീരും. അപ്പൊ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നയാള് ഒരിക്കലും ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നയാള് ഈ സിദ്ധികളൊക്കെ എന്താണ്? വെറും തൃണം കണക്കെ കണക്കാക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് ഇതിലൊന്നും ഒരു ആകർഷണവും ഉണ്ടാകത്തില്ല, അതൊന്നും അവർ ഉപയോഗിക്കത്തും ഇല്ല എന്നാണ്. ഇപ്പൊ നമ്മൾ ദ്രുത രാജകുമാരനെ കണ്ടപ്പോ എന്താണ്? ഒന്നും വേണ്ട എന്ന് പറഞ്ഞില്ലേ ഭഗവാനെ കണ്ടപ്പോ. അതേപോലെയാണ് ഈ ശുദ്ധ ഭക്തർ. അവർക്ക് അഷ്ടസിദ്ധികളൊന്നും വേണ്ട, അവർക്കതെല്ലാം തുച്ഛമാണ്. നാരദനെ പോലുള്ള ഭക്തർ ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണത സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ ഓരോ ജീവാത്മാവും എന്താണ് ആഗ്രഹിക്കുന്നത്? പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിന് അല്ലെ, അതിന് ശ്രമിക്കും. പക്ഷെ ഇവിടെ ആർക്ക് കിട്ടിക്കഴിഞ്ഞു? നാരദ മഹർഷിക്ക് അത് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം അത്ഭുതകരമായിട്ട് 3 ലോകങ്ങളിലും ഇങ്ങനെ വീണയുമായിട്ട് ഭഗവാനെ പ്രകീർത്തിച്ച് യാത്ര ചെയ്യുന്നതും ആർക്കൊക്കെയാണോ ആവശ്യം വരുന്നത് അപ്പോഴെല്ലാം അവർക്ക് ഉപദേശമൊക്കെ നൽകുന്നതും അല്ലെ. പ്രഹ്ലാദന്
മുഴുവന് അവരങ്ങനെ എല്ലാവർക്കും ആർക്കാണോ ആവശ്യം അവർക്കെല്ലാം ഇങ്ങനെ ഉപദേശങ്ങൾ ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെല്ലാം കൃഷ്ണഭക്തരാക്കി മാറ്റുകയും ചെയ്യും. അതാണ് ആത്മീയ അത്ഭുതകരമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും ശ്രീനാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോട് കൂടിയ ജീവാത്മാവാകുന്നു. അദ്ദേഹം ഒരു ജീവാത്മാവാണെന്ന് ഇവിടെ എടുത്തു പറയുന്നു. നമ്മളെ പോലെ തന്നെ ഒരു ജീവാത്മാവ്, പക്ഷെ എന്താണ് 100% പരിപൂർണ സാക്ഷാത്കാരം നേടിയ ഒരു ജീവാത്മാവാണ് അദ്ദേഹം. ഭഗവാന് തുല്യനല്ല, പക്ഷെ എന്താണ് പരിപൂർണതയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തിയോടാണ് ആര് സംശയം ചോദിക്കുന്നത്? വ്യാസദേവൻ സംശയം ചോദിക്കുന്നത്. എനിക്ക് എന്തോ കുഴപ്പമുണ്ട്, ആ കുഴപ്പം എന്താണെന്ന് പറഞ്ഞു തരൂ എന്നിവിടെ ചോദിക്കുന്നത് അദ്ദേഹത്തോടാണ്. അപ്പൊ എല്ലാം കൊണ്ട് തികഞ്ഞ ആളാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ശ്ലോകം 7 നമുക്കൊന്ന് വായിച്ചു വെക്കാം. ക്ലാസ് ഉണ്ടായിരുന്ന ഹരേ കൃഷ്ണ. എനിക്കും ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതി വാചകൽപതരൂപസ്യ കൃപാസിന്ധുദേവജ പരിധാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദ.